സംസ്ഥാന ബജറ്റ് അവതരണത്തിന്റെ മുൻപുള്ള സമയം നിമിഷങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഞങ്ങളുടെ റിപ്പോർട്ടർ ഷീജ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വസതിയിൽ നിന്ന് ചേരുകയാണ്. ഷീജ, അവിടെ ഒരുക്കങ്ങൾ ഏതുവരെയായി? ധനമന്ത്രി എപ്പോൾ നിയമസഭയിലേക്ക് പുറപ്പെടും? എന്തെങ്കിലും അദ്ദേഹം മുമ്പ് മാധ്യമപ്രവർത്തകരെ, കേരളത്തെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടോ? ഷീജ, ഒരു നിറഞ്ഞ ദിവസം, ആശങ്കകളും പ്രതീക്ഷകളും ഒക്കെ മുന്നിലുള്ള ഒരു നിറഞ്ഞ ദിവസം നമുക്ക് മുമ്പിലുണ്ട്. റെഡിയായി നിൽക്കുകയാണല്ലോ അല്ലേ? ഗുഡ് മോർണിംഗ് എൻ പി സി. തീർച്ചയായും സർവ്വസജ്ജമാണ് കൈരളി ന്യൂസും. ഈ ബജറ്റിന് വേണ്ടിയിട്ട് എല്ലാ വിധത്തിലുള്ള തയ്യാറെടുപ്പുകളും സർക്കാരും പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോഴുള്ളത് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഔദ്യോഗിക വസതിയായ പൗർണമിയിലാണ്. ഇവിടെയാണ് ഇപ്പോൾ ധനമന്ത്രി ഉള്ളത്. ഇവിടെ ഉള്ള നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത്, രാവിലെ ഒരു 8 മണിയോടുകൂടി അച്ചടി വകുപ്പ് ഉദ്യോഗസ്ഥർ, അവിടുത്തെ സൂപ്രണ്ട്, ഫൈനൽ ബജറ്റ് കോപ്പിയുമായി ഇവിടെ എത്തുന്നതായിരിക്കും. അതിനുശേഷം അദ്ദേഹം ഈ ബജറ്റ് കോപ്പി ധനമന്ത്രിക്ക് കൈമാറുന്നതായിരിക്കും. ധനമന്ത്രി അത് ഒന്ന് പരിശോധിച്ചതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. ആ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് അതിൻ്റെ ഏത് രീതിയിൽ ഉള്ളൊരു സമീപനമാണ് ബജറ്റിൽ നിലവിൽ സ്വീകരിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമാക്കും. അതിനുശേഷം 8:30 കൂടിയായിരിക്കും ഇവിടെ ഈ ഔദ്യോഗിക വസതിയായ പൗർണമിയിൽ നിന്നും അദ്ദേഹം നിയമസഭയിലേക്ക് പുറപ്പെടുക. നിയമസഭയിൽ എത്തി കൃത്യം 9 മണിക്ക് തന്നെ ബജറ്റ് അവതരണം ആരംഭിക്കുന്നതായിരിക്കും. നമുക്കറിയാം, വലിയ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ നിന്നുകൊണ്ടുള്ള ഒരു ബജറ്റാണ്. ഒപ്പം തന്നെ കേന്ദ്ര ബജറ്റിലും കാര്യമായിട്ടുള്ള ഒരു പരിഗണന സംസ്ഥാനത്തിന് ലഭിച്ചില്ല. കാരണം സംസ്ഥാനം 20 ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചെങ്കിൽ പോലും അതിലൊന്നിൽ പോലും അനുഭാവപൂർവ്വമായ പരിഗണന ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഓരോ മേഖലയ്ക്കും പ്രത്യേകമായിട്ടുള്ള കരുതൽ കൂടി വേണ്ടിവരുന്ന ഒരു ബജറ്റാണ് ഇത്തവണത്തേത് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും വരുമാന വർധനവ്, അതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. പ്രത്യേകിച്ചും സാധാരണക്കാരെ സാരമായി ബാധിക്കാത്ത തരത്തിൽ അതേസമയം സംസ്ഥാനത്തിൻ്റെ വരുമാനം ഉയർത്തുക, അതിന് നടപടികൾക്ക് തന്നെയാണ് ഈ ബജറ്റിൽ മുൻതൂക്കം നൽകുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഇപ്പോൾ ഏതായാലും ഇവിടെ ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം തന്നെ ഈ ഔദ്യോഗിക വസതിയായ പൗർണമിയിലേക്ക് അച്ചടി വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ എത്തുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും ഈ ബജറ്റിൻ്റെ ഫൈനൽ കോപ്പി ധനമന്ത്രിക്ക് കൈമാറുക. അതിനുശേഷം ഇവിടെ കുടുംബത്തോടൊപ്പം പ്രഭാത ഭക്ഷണം കൂടി കഴിച്ച ശേഷം ആയിരിക്കും ഇവിടെ നിന്നും ധനമന്ത്രി നിയമസഭയിലേക്ക് പുറപ്പെടുക. ഏതായാലും എൻ പി സി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വരുമാനം അത് ഉയർത്തുക, അതിൽ പ്രത്യേകിച്ചും നികുതിയേതര വരുമാനങ്ങളിൽ ഒരു വർധനവ് ഉണ്ടാവുക, ഒപ്പം തന്നെ കോവിഡ് ഉത്തേജക പാക്കേജ് അത് വലിയ രീതിയിൽ സാമ്പത്തിക വളർച്ചയ്ക്ക് സംസ്ഥാനത്തിന് സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ സാമ്പത്തിക വളർച്ച അതേ രീതിയിൽ തന്നെ വരുന്ന സാമ്പത്തിക വർഷം കൂടി നിലനിർത്തുക, അത് തന്നെയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികളുടെ ഒരു പ്രഖ്യാപനവും ഇന്നത്തെ ഈ ബജറ്റിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് സംസ്ഥാനവും, പ്രത്യേകിച്ചും കേന്ദ്രവും സംസ്ഥാനത്തിൻ്റെ ബജറ്റിനെ ഉറ്റുനോക്കുന്നുണ്ട് എന്നുള്ളത് കൂടി എടുത്ത് പറയേണ്ടതാണ്. കാരണം രാജ്യത്ത് തന്നെ, സംസ്ഥാനത്ത് മാത്രമാണ് ഈ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വലിയ തോതിൽ സാമ്പത്തിക വളർച്ച കൈവരിക്കാൻ സാധിച്ച ഒരു സംസ്ഥാനം എന്ന് പറയുന്നത്, അത് കേരളം മാത്രമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിൻ്റെ ബജറ്റ് അത് ഏവരും ഉറ്റുനോക്കുന്ന ഒരു ബജറ്റ് തന്നെയാണ്. ധനമന്ത്രിയുടെ, അതായത് കെ എൻ ബാലഗോപാലിൻ്റെ 3-ാമത് ബജറ്റ് അവതരണമാണ് ഇന്നത്തേത്. അതിൽ 2-ാമത്തെ സമ്പൂർണ്ണ ബജറ്റിൻ്റെ അവതരണവുമാണ് ഇന്ന് രാവിലെ 9 മണിക്ക് നടക്കാൻ പോകുന്നത്. എൻ പി സി ഷീജ, പൂർണ്ണമാണ് ബജറ്റ് അവതരിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ഈ നിമിഷങ്ങളിൽ തീർച്ചയായും പൗർണമി തന്നെയാണ് ആകർഷണ കേന്ദ്രം. പൗർണമിയിലേക്ക് നമുക്കിനി വീണ്ടും തിരിച്ചു വരേണ്ടി വരും. അവിടെയുള്ള എല്ലാ അപ്ഡേറ്റുകളും നമുക്ക് പ്രേക്ഷകർക്ക് എത്തിക്കാനാവും എന്ന് തന്നെ കരുതുന്നു. ഷീജ, ഷീജയിലേക്ക് തിരിച്ചു വരാം. ഷീജ ഇപ്പോൾ പറഞ്ഞത് വളരെ പ്രസക്തമായൊരു കാര്യമാണ്. സാധാരണ കേരളമാണ്, ഒരുപക്ഷേ മലയാളികൾ മുഴുവനുമാണ് സംസ്ഥാന ബജറ്റിലേക്ക് ഉറ്റുനോക്കുക. ഇപ്പോൾ നമ്മുടെ രാഷ്ട്രമാകെ ആ ബജറ്റിലേക്ക് ഉറ്റുനോക്കുന്നു. കേരളം എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് രാഷ്ട്രമാകെ ഉറ്റുനോക്കുന്നു. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് ഇന്നത്തെ ബജറ്റ് അവതരിപ്പിക്കാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരുപക്ഷത്ത് ചരിത്രത്തിലെ, രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും ദുരന്തമയമായ ഒരു സാഹചര്യത്തിൽ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു ബജറ്റ്.